ബേപ്പൂർ കടവിലാണുള്ളത്. കടൽ കടന്നു പോകുന്ന ഒരു പ്രദർശന വസ്തു കാണാൻ പോവുകയാണ്. ഈ കടവും തൊട്ടടുത്ത ചാലിയം കടവും കടന്നു ചെന്നാൽ ആ കാഴ്ച കാണാൻ കഴിയും. കടവ് കടന്നു വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പ്രത്യേകത എനിക്ക് പിന്നിൽ കാണുന്നതാണ്. ഇത് ഒരു സാധാരണ ഉരുവല്ല. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകകപ്പ് ഫുട്ബോൾ നടക്കുന്ന ഖത്തറിലേക്ക് കേരളത്തിൽ നിന്നുള്ള ഒരു കാഴ്ചയായി ഈ ഉരു അവിടെ ഒരു പ്രദർശന വസ്തുവായി അവിടെ ഉണ്ടാകും. നമ്മളെ സംബന്ധിച്ച്, കോഴിക്കോട്ടുകാരെ സംബന്ധിച്ച് ബേപ്പൂർ എന്ന് പറയുന്നത് ഉരുവിൻ്റെ ഒരു ആസ്ഥാനമാണ്. അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതിപ്പോൾ അവസാനം അഞ്ച് തലമുറ കഴിഞ്ഞ് ഹാഷിമിക്കയിൽ എത്തി നിൽക്കുന്നു. ഹാഷിമിക്കയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഉരുവിൻ്റെ ആസ്ഥാനമാണ് ബേപ്പൂര്. നമ്മൾ അത് അതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഒരുപാട് കേട്ടതാണ്. ഇതിപ്പോൾ ഈ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഖത്തറിലേക്ക് കൊണ്ടുപോകാൻ പോകുന്ന ഈ ഉരുവിൻ്റെ പ്രത്യേകത എന്താണ്? ഞാൻ മെസ്സേഴ്സ് സാജി പി ആ അമ്മദ് കമ്പനീനെ റെപ്രസെൻറ്റേറ്റീവ് വരുന്നതാണ്. ഞങ്ങളൊരു 145 years ഈ ബിസിനസ്സിൽ, എൻ്റെ ഗ്രാൻഡ് ഫാദർ തുടങ്ങിയ ബിസിനസ്സാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 generations. നമ്മൾ ഏകദേശം ഒരു 200 vessels ഉണ്ടാക്കിയിട്ടുണ്ട്. കാർഗോ പ്ലഷർ ഒക്കെ ആയിട്ടുള്ള ഡിഫറെൻറ്റ് മോഡലിൽ ഇപ്പോൾ ലാസ്റ്റ് ഒരു 10-12 years ആയിട്ട് ഞങ്ങൾ ഖത്തറിൽ മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളൂ, പേഴ്സണലായിട്ട് അവർക്ക് പിക്നിക്സിന് പോകാൻ. ഈ ഒരു മോഡൽ, ഇത് ബഗല മോഡൽ എന്ന് പറഞ്ഞാൽ, ഇത് 700-800 കൊല്ലം മുമ്പത്തെ ഒരു മോഡലാണ്. ഈ നെയിൽസും ഈ നട്ട് ബോൾട്ടും ഒക്കെ കണ്ടുപിടിക്കുന്ന മുമ്പ് ഈ ലോകം മുഴുവൻ സഞ്ചരിച്ച് ഉണ്ടാക്കിയിരുന്ന ഒരു ഈ കോക്കനട്ടിൻ്റെ ഫൈബർ ഉപയോഗിച്ചായിരുന്നു. അത് വളരെ ഒരു യുണീക്കായിട്ടാണ്. അപ്പോൾ ഖത്തറിൽ ഞങ്ങൾക്കൊരു വലിയൊരു പ്രൊജക്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള നെഗോസിയേഷൻ നടക്കുന്നുണ്ട് ഇതേമാതിരി ഒരു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉദിച്ചതാണ്, എന്തുകൊണ്ട് ഒരു ചെറിയ ഒരു ഒന്ന് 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 ഒരു എക്സ്പെരിമെൻ്റായിട്ട് നോക്കാമെന്നുള്ളത്. അത് ചെയ്തപാട് ഞാൻ ലാസ്റ്റ് വീക്കിൽ ഖത്തറിൽ പോയിരുന്നു. ഖത്തറിലിപ്പോൾ ഈ മാസം 30th ഡൗ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ ഉണ്ട്. അവർക്ക് മെയിൻ ഈ ഡൗ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ നെക്സ്റ്റ് ഇയർ വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ, ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഉരുവാണ് അവർക്ക് ട്രഡീഷൻ ആയിട്ടുള്ളത്. അവരുടെ യങ് ജനറേഷനൊക്കെ അത് അവരെ എൻകറേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കൾച്ചറൽ ഇവൻ്റ് ആയിട്ട് നെക്സ്റ്റ് ഇയർ വേൾഡ് കപ്പിന് അവർ പറഞ്ഞ് ഈ ഒരു പ്രൊജക്റ്റ് നമുക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പ്രൊജക്റ്റ് ഒരു ചാലഞ്ചായിട്ട് എടുത്തത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ കംപ്ലീറ്റ് ഹാൻഡ്മെയ്ഡാണ്. ഹാൻഡ്മെയ്ഡും നമ്മളെ നാടൻ തേക്ക് ഉപയോഗിച്ചിട്ടാണ്. ഏകദേശം ഈ ഉരുവിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ 27 feet ലെങ്ത് ഉണ്ട്, ഒരു 7 feet വീതി, 6 feet ഹൈറ്റ്. ഇതിലേകദേശം ഒരു 5000 ഹോൾസ് ഉണ്ട്. പിന്നെ 2500 ഹാൻഡ് സ്റ്റിച്ചാണ്. ഇതിന് പ്രത്യേകം പരിചയമുള്ള ആൾക്കാർ വളരെ കുറവാണ്. ഇത് ഞങ്ങൾ റിസർച്ച് നടത്തി പൊന്നാനിയിൽ ഇത് ചെയ്യുന്ന കൂട്ടുണ്ട്. അവരിപ്പോൾ 2 months ഇവിടെ നിന്ന് ചെയ്യുകയാണ് ഈ പ്രൊജക്റ്റ്. ഇപ്പോൾ 7 people. അതുപോലെ തന്നെ ഞങ്ങളെ പഴയൊരു മേസ്ത്രി ഉണ്ട്, ഗോകുൽദാസ് എന്ന് പറഞ്ഞാൽ. ഒരു പരമ്പരാഗതമായ ഉരുണ്ടാക്കുന്ന മേസ്ത്രിമാരാണ്. 400-500 കൊല്ലത്തെ പാരമ്പര്യമുണ്ട്. അവനാണ് ഇതിൻ്റെ ഇൻചാർജ് ഞാൻ കൊടുത്തത്. ഇത് കുറേ മുന്നേ 1800 മുന്നേ ഉണ്ടാക്കിയതാണ്. ഇവിടെ ഉണ്ടാക്കി ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ അച്ഛനും കാരണന്മാർ പറഞ്ഞു തന്നാൽ കുറച്ച് ഓർമ്മയുണ്ട്. അതിന്ന് ഇങ്ങനെ പുനർസിച്ച് ഇട്ടിട്ട് അറബികൾക്ക് പണ്ടേ ഇഷ്ടമുള്ള സാധനമാണിത്. ഈ ബേപ്പൂരത്തെ ഒരു പ്രത്യേകത ഉള്ളത് തന്നെയാണ്. അതിൻ്റെ ഡിസൈനും അതിൻ്റെ ഉറപ്പും എല്ലാം. മരം തേക്ക്, മരം തേക്കാണ്, പിള്ളേർ തേക്കാം. കേരളത്തിലുള്ള തേക്ക് മാത്രം, നാടൻ തേക്ക്. ഇൻഷാല്ലാ നെക്സ്റ്റ് ഇയർ വേൾഡ് കപ്പിന് ഇവർക്ക് ഇത് മറ്റേ പുറത്തുനിന്ന് വന്ന ഫോറിനേഴ്സും ആർക്കും വന്നാലും ഇവർക്ക് ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഒരു മാസം 1.5 months കൊണ്ട് ഇതിൻ്റെ വർക്ക് തീരും. അത് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ 1000 കൊല്ലത്തിൻ്റെ മേലെ ചരിത്രമുണ്ട് ഉരുവായിട്ട്. കാരണം മുമ്പ് പോർച്ചുഗീസ് വരുന്ന മുമ്പ് റോമൻസ്,
ചൈനീസ് അറബ്സ് വന്നിരുന്നു. അതിൻ്റെ ശേഷമാണ് പോർച്ചുഗൽ മറ്റേ പോർച്ചുഗീസ് വാസ്കോഡിക ഇവിടെ എത്തുന്നത്. അപ്പോൾ ചാലിയോം ബേപ്പൂറിനുള്ള ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അത് നമ്മൾ റിവൈവ് ചെയ്ത് ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു ചാലഞ്ചാണ്. ഇപ്പം മരത്തിൻ്റെ സ്കാസിറ്റി ഉണ്ട്, എഫിഷ്യൻറ്റ് ലേബേഴ്സിന് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും നമ്മൾ നമ്മളെ ട്രഡീഷൻ കീപ്പ് ചെയ്യുക, ഇതിൻ്റെ പിന്നിൽ ഏകദേശം ഒരു 100-150 ജോലിയും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് കണ്ടിന്യൂ ആയിട്ട് ഈ ബിസിനസ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ ഞാൻ ലാസ്റ്റ് മന്ത് മിനിസ്റ്ററായിട്ടൊക്കെ ഒരു ഡിസ്കഷനൊക്കെ ഉണ്ടായിരുന്നു ടൂറിസം സംബന്ധിച്ച്. ഞാൻ പറഞ്ഞ് നിങ്ങൾ ടൂറിസമൊക്കെ നമുക്ക് ശരിക്കും ഡെവലപ്പ് ചെയ്യുക, നിങ്ങളെല്ലാ സപ്പോർട്ടും ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ മിനിസ്റ്ററും വളരെ ഇൻട്രസ്റ്റ് എടുത്തിട്ടുണ്ട്, പല പരിപാടികളും ചെയ്യുന്നുണ്ട്. ടൂറിസം എങ്ങനെ ഇങ്ങോട്ട് ഡെവലപ്പ് ചെയ്ത് രണ്ടാമത് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നു. രാജ്യങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ് നമ്മുടെ ഊരു, വർഷങ്ങളായിട്ട് 100 എന്താണ് അതിനുള്ള ഒരു പ്രത്യേകത? അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഓയിൽ കണ്ടുപിടിക്കുന്ന മുമ്പ് അറബ്സിൻ്റെ മെയിൻ ബിസിനസ് ഊരു കയറിയിട്ട് അവർ അവിടുന്ന് ഡേറ്റ്സ് ഇമ്പോർട്ട് ചെയ്യും, എന്നിട്ട് ഇവിടുന്നും തടി സ്പൈസസ് കൊയറൊക്കെ അതെ. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവർക്ക് ഇത് അവരെ മെയിൻ ഉപജീവന മാർഗ്ഗമാണ്. ഈ 60s ശേഷം പെട്രോൾ ക്രൂഡ് ഓയിൽ കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ ഈ ബിസിനസ്സിൽ നിന്ന് അവർ പിന്മാറി. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു 10-15 ഖത്തർ ഗവൺമെൻറ് മാത്രമാണ് ഇത് എൻകറേജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇൻ്റർനാഷണൽ ഡൗ ഫെസ്റ്റിവൽ എല്ലാ കൊല്ലം നടത്തുന്നത്. ഇന്ത്യയെന്നും ഇപ്പോൾ ലാസ്റ്റ് 10 ആയിട്ട് ഞങ്ങളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അത് ഞങ്ങൾക്കൊരു വലിയൊരു അച്ചീവ്മെൻ്റാണ്, കാരണം ഒരു അഭിമാനമാണ്. അപ്പോൾ പ്രത്യേകിച്ച് വേൾഡ് കപ്പ് വരുന്ന സമയത്ത് അവർ പറഞ്ഞ് ഇങ്ങനത്തെ ഒരു യുണീക് പ്രൊജക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തപ്പോൾ അവർക്ക് വളരെ ഇഷ്ടമായി. അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഇപ്പോൾ എൻ്റെ മറ്റേ എക്സിബിഷൻ ഉണ്ട്, അപ്പോൾ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വേൾഡ് കപ്പിൽ ഇത് നമുക്ക് അഭിമാനിക്കാം. അത് കാരണം ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ഈ ഊരിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവർക്ക് മനസ്സിലാവില്ല, അവർക്ക് അവരുടെ കൾച്ചറിനെ പറ്റി പറഞ്ഞു കൊടുക്കാനും പറ്റും. ഇത് പൂർത്തിയാകുമ്പോൾ ഏകദേശം എത്ര ആളുകളുടെ ജോലി, എത്ര ആൾക്ക് ജോലി കൊടുക്കാൻ പറ്റും? ഇത് ഈ ഒരു ഏകദേശം ഒരു 7-8 ആൾ പണിയെടുത്തതാണ്, 8 പണിയെടുത്ത് 4 പണിയെടുത്തതാണ്. പിന്നെ ഇത് കയറി കെട്ടാനുള്ള എക്സ്പേർട്സ് ഒരു 2-2.5 ഇവിടെ താമസ ചെയ്യാണ് അവർ. ആണി ഉപയോഗിക്കാത്തതിന്റെ രീതി ആണി വെച്ചാൽ ഇത് കേടായി പോകും, തിരുമ്പായി പോകും. അപ്പം ഈ രീതി ആകുമ്പോൾ തീരെ ഒരു കുഴപ്പമില്ല. ഇത് അത്ര കാലം ചൂടിയും മിസ് ചെയ്താൽ എണ്ണ ടച്ച് ചെയ്താൽ നല്ല കറക്റ്റായിട്ട് നല്ല ഒരുപാട് കാലം ഇത് നിൽക്കും, ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല. പിന്നെ ഈ ഓൾസിൽ ചെയിലുകൊണ്ട് അടിക്കുമ്പോൾ വെള്ളം കണ്ടിട്ട് ലീക്കായില്ല. ഈ ടൈറ്റിൽ അടിച്ചാൽ വെള്ളം തീരെ വരില്ല, പിന്നെ ടൈറ്റായി. അതാണ് ഈ പഞ്ചായത്ത് ചെയ അടിച്ചിട്ട് മൊത്തം ചെയിലാണ് ഉള്ളിൽ, മേലെ കയറ് മോട്ടറായി വെക്കുന്നുള്ളു. അതിനെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചൂട് അതിൻ്റെ പുറത്ത് കാണാതിരിക്കാൻ. എത്ര ദിവസം കൊണ്ട് ഇതിന് പൂർത്തിയാവും? എന്നാണ് ഇത് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് ഖത്തറിലേക്ക്? ഈ ഒരു കൊണ്ടുപോകുന്നത് 40 കണ്ടെയ്നറിലാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ സൈസ് എടുത്തത്. ഇത് നമുക്ക് ഈ മോഡൽ ഇത് വേൾഡിൽ എവിടെയും കൊണ്ടുപോകാൻ പറ്റുമോ? എനിക്കിപ്പോൾ യൂറോപ്പെന്നോ അമേരിക്കയെന്നോ ഒക്കെ അവർക്കിത് ഒരു എൻ്റെ കുറേ കോണ്ടാക്ട്സ് ഉണ്ട്, അവർക്ക് അയച്ചിട്ട് അവർക്ക് ഇൻട്രസ്റ്റഡ് ആണ്. പിന്നെ ഖത്തറിൽ തന്നെ എനിക്ക് 2-3 ഇതിൻ്റെ ഓർഡർ തന്നെ അവിടെ അവർക്ക് ബീച്ച് ഹൗസസ് ഉണ്ട്. അപ്പോൾ അവർക്ക് കുട്ടികൾക്ക് കളിക്കാനും പിടിക്കാനൊക്കെ ഇത് ഒരു യുണീക്കാണല്ലോ. അപ്പോൾ അതിനിപ്പോൾ എനിക്ക് ഓൾറെഡി ഓർഡർ കിട്ടി. അവരെ സംബന്ധിച്ച് അവർക്ക് ഗുണമേന്മയാണ് വലുത്. അതെ അതെ, നമുക്ക് പഴയ കാലത്ത് നമ്മൾ കുറേ പഴയ ആൾക്കാർക്കൊക്കെ ആനയൊക്കെ ഉണ്ടല്ലോ, അവർക്ക് അതേ മാതിരിയാണ് ഉരു. കാൽപന്ത് കളിയുടെ ഒരു മാമാങ്കം ആരംഭിക്കുമ്പോൾ ഖത്തറിൻ്റെ വേദിയിൽ ഒരു പ്രദർശന വസ്തുവായി നമ്മുടെ ഒരു ഉരു, അതിൻ്റെ ഏറ്റവും പഴയൊരു മാതൃക അവിടെ ഉണ്ടാകും. ആ സമയത്ത് എന്തായാലും ഇവിടുത്തുകാരുടെ മനസ്സ് ഉൾപ്പുളകം കൊള്ളുമെന്ന കാര്യത്തിൽ സംശയമില്ല. കോഴിക്കോട് നിന്നും കെ ശശീന്ദ്രൻ, ETV ഭാരത്.